സീറോ മലബാർ സഭയുടെ ആദ്യത്തെ മിഷൻ രൂപത ചാന്ത തിരുസഭ ലോകസമാധാന ദിനമായി ആചരിക്കുന്നതെന്ന് ജനുവരി 1. ഞാൻ ജപമാല രാജ്ഞിയാകുന്നു എന്ന് മാതാവ് വെളിപ്പെടുത്തിയത് എവിടെ വെച്ച്? ഫാത്തിമായൽ. നോബൽ സമ്മാനവും ഭാരതരത്നവും നേടിയ സന്യാസിനി വിശുദ്ധ മദർ തെരേസ. ഭാരതത്തിൻ്റെ ലിസ്യു എന്നറിയപ്പെടുന്ന സ്ഥലം ഭരണങ്ങാനം. തലശ്ശേരി രൂപതയുടെ പ്രഥമ മെത്രാൻ മാർ സെബാസ്റ്റ്യൻ വെള്ളപ്പള്ളി. അഗാപ്പി എന്ന പദത്തിൻ്റെ അർത്ഥം സ്നേഹവിരുന്ന്. അപ്പസ്തോലന്മാരിൽ ആദ്യ രക്തസാക്ഷി വലിയ യാക്കോബ്. പരിസ്ഥിതിയുടെ മധ്യസ്ഥൻ വിശുദ്ധ ഫ്രാൻസിസ് അസിസി. ബൈബിൾ എന്ന പദത്തിൻ്റെ അർത്ഥം പുസ്തകം. തിരുബാലസഖ്യത്തിൻ്റെ ആപ്തവാക്യം കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളെ സഹായിക്കട്ടെ, കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. തലശ്ശേരി അതിരൂപതയിൽ നിന്നും മാനന്തവാടി രൂപതയുടെ സ്നേഹ സഹായമെത്രാനായി നിവേദനായതാര് മാർ അലക്സ് താരാമംഗലം. മിഷണറി എന്ന പദത്തിൻ്റെ അർത്ഥം എന്ത്? അയക്കപ്പെട്ടവൻ. വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയ സച്ചൻ്റെ ഡയറി കുറിപ്പിൻ്റെ പേരെന്ത്? നാളകമംഗൾ. സീറോ മലബാർ സഭയിൽ സഭാദിനമായി ആചരിക്കുന്നതെന്ന് ജൂലൈ 3. പൗരസത്യ സുറിയാനി പഞ്ചാംഗം അനുസരിച്ച് ആരാധന വത്സരത്തിലെ എത്ര കാലമായി തിരിച്ചിരിക്കുന്നു? 9. ഏഷ്യയിലെ ഏറ്റവും വലിയ ആത്മായ സംഘടന ഏത്? ചെറുപുഷ്പ മിഷൻ ലീഗ്. ഒക്ടോബർ മാസം ജപമാല മാസമായി പ്രഖ്യാപിച്ചത് ആര്? ലയോ 13-ാം മാർപ്പാപ്പ. തലശ്ശേരി അതിരൂപതയുടെ പ്രോട്ടോ സിജോലൂസ് ആര്? മോൺ ആൻ്റണി മുതുകുന്നൽ. നിങ്ങളുടെ ഇടവക മധ്യസ്ഥൻ്റെ പേര്? വിശുദ്ധ സെബസ്റ്റ്യാനോസ്. നിങ്ങളുടെ ഇടവക വികാരിയച്ഛൻ്റെ പേര്? ജോസഫ് കാവനാടി. കത്താലിക്ക ബിഷപ്സ് കോൺഫറൻസ് ഓഫ് ഇന്ത്യ CBCIയുടെ പുതിയ പ്രസിഡൻ്റ് ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത്. ഭാരതത്തിലെ പ്രഥമ ആത്മായ രക്തസാക്ഷി വിശുദ്ധ ദേവസഹായം. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ജപമാലയിൽ കൂട്ടിച്ചേർത്ത രഹസ്യത്തിൻ്റെ പേരെന്ത്? പ്രകാശത്തിൻ്റെ രഹസ്യം. കേരള കർമ്മകുലസും എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന വിശുദ്ധൻ വിശുദ്ധ എവ്പ്രാസ്യമ.